അപ്പോൾ ഇതിനു മുന്നേ പഴയ ഓഫീസിലേക്ക് ഞങ്ങൾ വരുന്ന സമയത്ത് ഈ ക്യാമ്പസിൻ്റെ ഒരു വർക്ക് എനിക്ക് അസ്ലാം ഭായിയും ഹുദൈഫ് ഭായിയും വന്ന് കാണിച്ചു തന്നു. ഇതൊരു സ്ട്രക്ചറായിരുന്നു. എന്താ പറയുക, ഒരു പ്രേതാലയം എന്നൊക്കെ പറയുന്നൊരു സെറ്റപ്പിലാണ് ഉണ്ടായത്. കുറേ ഓട് പൊട്ടിയതുണ്ട്, കുറേ കഴുക്കോല് തൂങ്ങിയതുണ്ട്. അപ്പോൾ അതിന്ന് ഇവിടത്തേക്ക് വരുമ്പോഴുള്ള ഒരു ചേഞ്ച്, അത് ഈ ബ്രാൻഡിൻ്റെ ഒരു വളർച്ചയും ഒരു വിഷനും ഒരു മിഷനൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതൊരു നിങ്ങളൊരു വലിയ സ്ഥലത്താണ് എത്തിപ്പെട്ടത് എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇതിൻ്റെ ലീഡേഴ്സ് ഇപ്പോൾ എനിക്കിവിടെ ഒരു 10-20 പേരുടെ പേരെടുത്ത് വിളിച്ച് സംസാരിക്കാൻ വേണ്ടി പറ്റും. ഇവർക്കും അതേപോലെ തന്നെ എൻ്റെ ബ്രാൻഡിലെ എൻ്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു 10 ആളെ പേരെങ്കിലും ഓർമ്മയുണ്ടാവും. അതൊരു കണക്ടിവിറ്റിയാണ്. ആ കണക്ടിവിറ്റിയാണ് ഒരു ഏജൻസിയും ഒരു ബിസിനസ്സും തമ്മിൽ ഉണ്ടാവേണ്ടത്. ഇവിടെ ടേസ്റ്റി ഫുഡിൻ്റെ അവരും ആ സാധനം, അത് സെയിം സാധനം തന്നെയാണ് ഷെയർ ചെയ്തത്. അപ്പോൾ താങ്ക് യു ക്യൂസ്.